Hey everybody, welcome to Talking Cars. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് അഗൈൻ ആസ് ഓൾവേസ് ഒരു റാൻഡം എപ്പിസോഡാണ്. നമ്മൾ ഇങ്ങനെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. നമ്മൾ കുറച്ച് വണ്ടികൾ ഫ്രണ്ടിൽ കണ്ടപ്പോൾ നമ്മൾ ആലോചിക്കായിരുന്നു, ആക്ച്വലി ഈ വണ്ടിക്ക് വേറൊരു എഞ്ചിൻ വന്നിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഏതെങ്കിലും ഒരു വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ആ എഞ്ചിനായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ. അതെ, ആൻഡ് ഇതിപ്പോ നമ്മുടെ സാധാരണ ആൾക്കാർ പറയുന്ന പോലെ മറ്റേ 2JC എവറിത്തിങ് അല്ല, അല്ലെങ്കിൽ LS swap അല്ല. എല്ലാവരും പറഞ്ഞു മറ്റേ ഹോണ്ട സിറ്റി 2JC, ഇന്നോവ 2JC, അങ്ങനത്തെ ഒരു കഥയല്ല. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് പറയുന്ന ഒരു മാനുഫാക്ചറുടെ തന്നെ ഒരു ഫാമിലിക്ക് അകത്തുനിന്ന് അവരുടെ കയ്യിലൊരു പോർട്ട്ഫോളിയോ ഉണ്ട്, അങ്ങനത്തെ ഒരു എഞ്ചിൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗിയർ ബോക്സും ഈ പറഞ്ഞ ബോഡിയും ഒരു കാറും എല്ലാം ഉണ്ട്, ബട്ട് ജസ്റ്റ് നോട്ട് ടുഗെദർ. അതെ അല്ലേ? അപ്പോൾ അങ്ങനെ കുറെ സാധനങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാന്ന് വെച്ചു. ഒരു എന്തൂസിയാസ്റ്റ്, ഇപ്പോൾ പലവരും ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റ് അല്ലെങ്കിൽ ഒരു കാർ മോഡിഫിക്കേഷൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഫ്രണ്ട്സായിട്ട് ഇതിനെപ്പറ്റി ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടാവും. ഇതിലത്തെ പല വണ്ടികളും നിങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള കുറെ വണ്ടികളെ പറ്റി നമ്മൾ ഇന്ന് പറയാം. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് പറയാവുന്നത്, ഫാക്ടറീസ് നല്ല വണ്ടികൾ കൊടുത്തിട്ടുണ്ട് പലപ്പോഴും. സോ യു ഹാവ് ഓൾട്ടോ 1.1 ബേസിക് ആലോചിച്ച് കഴിഞ്ഞാൽ, അല്ലെ, വാഗണാർ എഞ്ചിനുള്ള ഓൾട്ടോ എന്ന് പറയുന്നത് സംതിങ് അന്നത്തെ കാലത്ത്. അതുപോലെ പാലിയോ 1.6, 100 bhp ആദ്യത്തെ ഹോട്ട് ഹാച്ച് എന്ന് പറയാവുന്ന ഒരു വണ്ടി, 100 bhp ട്വിൻ ക്യാം 1.6. ഏത് കൊല്ലം? 2001, 2002 ആ കാലഘട്ടത്തിൽ ഇത്രയും പവറും സാധനങ്ങളെല്ലാം വന്ന ഒരു വണ്ടി അന്ന്. ദാറ്റ്സ് ക്രേസി. അതേപോലെ കുറച്ചുകൂടെ ഫിയറ്റ് ഫാമിലി തന്നെ കുറച്ചുകൂടെ ലേറ്റർ ആയിട്ട് വരികയാണെങ്കിൽ അബാർത്ത് പുണ്ടോ, ഈവൻ ലീനിയ ടി-ജെറ്റ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ആ ഫാമിലിയിൽ. അപ്പോൾ ഐക്കൺ 1.6 അങ്ങനെ 1.6, ലാൻസർ 1.8 ഇൻവെക്സ്. അപ്പോൾ അതേപോലെ ഇങ്ങനെ കുറെ വണ്ടികൾ ആ കാലത്ത് വന്നിട്ടുണ്ട്. കാര്യം അന്ന് മൈലേജ് എന്ന് പറഞ്ഞ ആൾക്കാരുടെ പ്രൈമറി ഇമ്പോർട്ടൻസ് അല്ല, കാര്യം പെട്രോളിന്റെ 10-30 രൂപയുള്ളൂ. അതെ, അന്നത്തെ കാലത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതെ, അപ്പൊ അതുകൊണ്ട് പിന്നെയും കുറച്ചുകൂടെ ആൾക്കാർ എക്സ്പെരിമെന്റ് ചെയ്യാൻ വില്ലിങ് ആയിരുന്നു. കുറച്ചുകൂടെ ഇങ്ങനത്തെ ഡയറിംഗ് ആയിട്ടുള്ള വണ്ടികൾ മേടിക്കാനും വില്ലിങ് ആയിരുന്നു. ഇൻഷുറൻസ് പ്രീമിയംസ് അത്ര കൂടുതലായിരുന്നില്ല. അപ്പോൾ ഹോണ്ട നമുക്ക് 3.5 V6 അക്കോർഡ് തന്നിട്ടുണ്ട്. 3.5 V6 3500 cc ഒന്ന് ആലോചിച്ച്. അതെ, അതിന് മുന്നത്തെ വേർഷന് 3000 cc ഉണ്ടായിരുന്നുള്ളൂ. 3500 cc കൊടുത്തു. പ്രൈസിങ് ഓർമ്മയുണ്ടോ ചേടിക്കാന്ന്? 9 ലക്ഷം കൂടുതലായിരുന്നു സാധാരണ 9 ലക്ഷം എന്ന് പറഞ്ഞാൽ അന്ന് 9 ലക്ഷത്തിന് ഒരു ഹോണ്ട സിറ്റി കിട്ടുമായിരുന്നു. ആ സമയത്താണ് ഒരു എഞ്ചിനിൽ 2 സിലിണ്ടർ കൂടിയും വെച്ചിട്ട് ഒരു സാധനം തന്നിരുന്നു. അങ്ങനെ കുറെ ഇൻട്രസ്റ്റിംഗ് വണ്ടികൾ വന്നിട്ടുണ്ട്. എന്നാൽ നമ്മളിപ്പോ ഇന്ന് നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാട്ട് വി ഡിഡ് നോട്ട് ഗെറ്റ്. അതെ, എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമുക്ക് കാണാൻ ആഗ്രഹിച്ചിരുന്ന കുറെ വണ്ടികൾ, പക്ഷേ വിത്ത് 1 ലിറ്റർ 3 സിലിണ്ടർ ടർബോ ഫ്രണ്ടിൽ ഒരു ക്വിഡ് വന്നു. ആക്ച്വലി യെസ്, ഇപ്പോഴും നമ്മുടെ ഇതിന്റെ മാഗ്നൈറ്റിന്റെ എഞ്ചിൻ ക്വിഡിൽ വന്നിരുന്നെങ്കിൽ ഇവിടെ ബീൻ ക്രേസി. അൾട്ടിമേറ്റ് ഹോട്ട് ഹാച്ച് ആ സെഗ്മെന്റിൽ കുറച്ചുകൂടെ ഒരു ഹാൻഡ്ലിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ഒരു ഇൻട്രസ്റ്റിംഗ് ഹോട്ട് ഹാച്ച് ആണത്. അതേപോലെ എത്ര വണ്ടികളുണ്ട്? ഇഗ്നിസ് വിത്ത് വാട്ട്? 1.4 ബൂസ്റ്റർ ജെറ്റ്. പക്ഷെ ആക്ച്വലി നല്ല രസമായിരിക്കും. ശരിക്കും 1.4 ബൂസ്റ്റർ ജെറ്റ് ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ ഈ 1.5 ബേസിക് എഞ്ചിന്റെ പുറമെ ഒരു ഓപ്ഷൻ ആയിട്ട് ബ്രസയിലും എല്ലാത്തിലും ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. സ്വിഫ്റ്റിലും സ്പോർട്ട് റെഡി ചെയ്യുന്നൊക്കെ. ബ്രസയിൽ ആക്ച്വലി 1.5 ഡീസൽ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അത്യാവശ്യം ഒരു ഗ്രണ്ടും മാർക്കറ്റ് എന്താ കൂടെ പിടിച്ചേക്കാണ്ട് ഇപ്പൊ അതിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആയി ഇക്കോ സ്പോർട്ട് ആണെങ്കിലും നെക്സോൺ ആണെങ്കിലും ആരുടെ കൂടെ പിടിച്ചേക്കാനായിട്ട് ദാറ്റ് വുഡ് ഹാവ് ബീൻ എ മേജർ. ശരിക്കും അതൊരു കഷ്ടി ജസ്റ്റിന് മിസ്സായി പോയ ഒരു എഞ്ചിനാണ് അല്ലേ? ജസ്റ്റിന് മിസ്സായി പോയി. എർട്ടിഗയിലും കൊടുത്തു. ഇതിന് മാത്രം കൊടുക്കാൻ ടൈം കിട്ടിയില്ല. അതിന് മുമ്പ് അത് പോയി. ഇനിയിപ്പോ അത് വരും തോന്നുന്നില്ല. അതുപോലെ എർട്ടിഗ വുഡ് ഹാവ് ബീൻ ഗ്രേറ്റ് വിത്ത് 1.6 എസ്-ക്രോസിന്റെ എഞ്ചിൻ. എസ്-ക്രോസിന്റെ എന്നാലും പക്ഷേ ദാറ്റ് വുഡ് ഹാവ് ബീൻ ക്രേസി. ആ ഒരു ബോഡി സ്റ്റൈലിന് ശരിക്കും ആരും മേടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ, പറച്ചില് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് സിൻസ് എന്താ ഇതൊരു ഫാന്റസി എപ്പിസോഡ് ആയതുകൊണ്ട് വൈ നോട്ട്, യു ക്യാൻ ഡ്രീം. അതുപോലെ തന്നെ നമ്മുടെ പോളോക്കകത്ത് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അതെ, 1.80 അറ്റ്ലീസ്റ്റ് നമുക്ക് കിട്ടിയതിന് പറയാം. 2 ലിറ്റർ TFSI, 2 ലിറ്റർ TDI. എനിക്ക് 2 ലിറ്റർ TDI വിത്ത് DQ 250 ഓട്ടോമാറ്റിക് ആണ് പോളോ എന്ന് ഓർത്ത് നോക്കി. അത് ഭയങ്കര രസമായിരിക്കും. എനിക്ക് അതിനു മുന്നേ ഞാൻ ആഗ്രഹിച്ച ഒരു സാധനമാണ് ഫാബിയ വിത്ത് 1.9 ഉണ്ടായിരുന്ന കാലത്ത് 1.9 ഡീസൽ ഇറങ്ങുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് ആ അന്നത്തെ ടോർക്ക് കൺവേർട്ടർ ഒക്ടാവിയിലുള്ള സെയിം
കൊടുത്താൽ മതിയായിരുന്നു. അത് ആക്ച്വലി ഭയങ്കര രസമായിരുന്നു. നല്ല ഇണ്ടായിട്ട് കൊടുക്കാത്ത കാണുമ്പോഴാണ് എനിക്ക് VAG ഗ്രൂപ്പിന്റെ പ്രശ്നം. ഇപ്പൊ പോളോ നമ്മൾ പറഞ്ഞിട്ടില്ലേ 1.5 ഡീസൽ ഓട്ടോമാറ്റിക് അവർക്ക് കൊടുക്കാമായിരുന്നു. എമിയോല് കൊടുത്തു. അതെ, അങ്ങനത്തെ ഒരു വണ്ടി വെറുതെ ആവശ്യമില്ലാണ്ട് ഉണ്ടാക്കി അതിലൊരു എഞ്ചിനും ഗിയർ ബോക്സും കൊടുത്തു. എന്നാലും പോളോയിൽ കൊടുക്കില്ല. അതെന്താന്നൊരു ലോജിക് ഇല്ല. ബട്ട് ദാറ്റ് വുഡ് ഹാവ് ബീൻ ആക്ച്വലി വെരി നൈസ്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല എഞ്ചിൻസ് കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ ചിലപ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കൊടുക്കൂല. ഇപ്പൊ ഹോണ്ടയ്ക്ക് ഡീസൽ CVT-കൾ ഉണ്ടാവും, അത് പക്ഷേ അതിൽ മറ്റേ കൊടുക്കൂല. ഇല്ല, സിറ്റിയിൽ കൊടുക്കില്ല. അതേപോലെ WRV ആൻഡ് ജാസ് അത് രണ്ടിനും 1.5ഉം ഓട്ടോമാറ്റിക്കും വേണം. അത് രണ്ടും വളരെ ആവശ്യമുള്ള സാധനങ്ങളായിരുന്നു. രണ്ടും അവർ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഓൾട്രോസ് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഇല്ല. പഞ്ച് നോക്കുകയാണെങ്കിൽ ടർബോ പെട്രോൾ ഇല്ല, ഡീസൽ ഇല്ല, പക്ഷേ MT ഉണ്ട്. ഓക്കെ, തരാത്തതൊക്കെ അവിടെ നിൽക്കട്ടെ. ഓക്കെ, നമുക്ക് ചെയ്യാവുന്ന ഡൂവബിൾ ആയിട്ടുള്ള ഓർ ക്രേസി സ്വാപ്സ് എന്തൊക്കെയുണ്ട്? ഓക്കെ, സോ ദർ ഇസ്, എല്ലാവരും മാരുതി വെച്ചായിരിക്കും തുടങ്ങണേ. പക്ഷെ എനിക്ക് അതിന് മുമ്പേ ദർ സംതിങ് വിച്ച് ഐ ഓൾവേസ് വാണ്ടഡ് ടു ഡു. ദാറ്റ് ഈസ് ഫിഗോ വിത്ത് എ 1.6 സ്വാപ്പ്. ഓക്കെ, ഫിഗോ പെട്രോൾ എടുത്തിട്ട് അതിന്റെ അകത്ത് നമ്മുടെ ഫിയസ്റ്റ 1.6 അതെ, കാരണം മറ്റേ വണ്ടിയും ബാക്കി എല്ലാം മെക്കാനിക്കലി സെയിം ആണ്. അപ്പൊ അതുകൊണ്ട് അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭയങ്കര രസമുള്ള ഒരു ഹാച്ച് ബാക്ക് ആയിരിക്കും. ഓക്കെ, എനിക്ക് വേണ്ടത് അതിന്റെ മോണ്ടിയോ സ്വാപ്പ് ആണ്. 2 ലിറ്റർ എഞ്ചിൻ. യെസ്, അതും ചെയ്യാൻ പറ്റും. കാരണം ഫിയസ്റ്റ ST എന്ന് പറഞ്ഞ പുറത്ത് മാർക്കറ്റിൽ വിറ്റിട്ടുണ്ട് അത്. ഓക്കെ, അതുകൊണ്ട് സെയിം തിങ് ST 150 എന്നൊക്കെ പറഞ്ഞ് വിറ്റിരുന്നത് ആ എഞ്ചിനായിരുന്നു. യെസ്, സോ വേണം എന്ന് വെച്ചാൽ ചെയ്യാം. മോണ്ടിയോളൊക്കെ ചീപ്പ് ആയിരിക്കും ചിലപ്പോൾ കിട്ടും. അതെ, അടുത്ത ഫ്ലാറ്റ് ബെഡ് കഴിഞ്ഞ ദിവസം ഒരു ഫ്ലാറ്റ് ബെഡിൽ പോയി കണ്ടിട്ട് നമ്മൾ മിണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുമോ ഗ്രാൻഡേ റോട്ടി കാണൂല, ഫ്ലാറ്റ് ബെഡിൽ പോകുന്നു. സുമോ ഗ്രാൻഡേ ആണ് വണ്ടി വിളിച്ചൊക്കെ പോകുന്നത്. പക്ഷെ നല്ല നീറ്റ് ഗ്രാൻഡ്, നല്ല വണ്ടി എന്തിനു പറ്റിയതായിരിക്കും. പോട്ടെ. അപ്പോ കമ്മിങ് ബാക്ക് ടു ടോപ്പിക്, മോണ്ടിയോ സ്വാപ്ഡ് ഫിഗോസ് അല്ലേ? അതേപോലെ അപ്പൊ മോണ്ടിയോ സ്വാപ്പ് എന്ന് പറയുമ്പോൾ ആക്ച്വലി മേ ബി ഫ്യൂഷനിലും രസം ഉണ്ടാവും. സ്ലൈറ്റ്ലി ബെറ്റർ ബിൽഡ്. ആക്ച്വലി നീ പറഞ്ഞ മറ്റേ ഫിയസ്റ്റ 1.6 ആണ് ഫ്യൂഷൻ. ഫിഗോ 1.6 ആണ് ഫ്യൂഷൻ. പക്ഷെ ഫ്യൂഷനില് ആ 1.6 അത്ര ഭയങ്കര സ്പോർട്ടി ഫീൽ അല്ല, ആ ഒരു റോ ഫീൽ അല്ല. പിന്നെ ആ വണ്ടിയുടെ ഹാൻഡ്ലിംഗും ഡിഫറെന്റ് ആണ്. അതിന്റെ വ്യത്യാസമുണ്ട്. ഓക്കെ, സോ ദാറ്റ്സ് വിത്ത് ദ ഫോർഡ്സ്. ഫോർഡിൽ വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടോ? പിന്നെ പിന്നെന്താ? പിന്നൊന്നുമില്ല. ഓക്കെ, ഫോർഡ് വിടാം. നമുക്ക് ഫോർഡ് വിടാം. ബേസിക് സ്റ്റാർട്ട് ചെയ്യാം. മാരുതി. ഓക്കെ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബീസൻ, പിന്നെ സോണ്ട. ഇതെന്താന്നുള്ളത് പഴയ കാലത്തെ ആൾക്കാർക്ക് അറിയാമായിരിക്കും. ഈസൻ എന്ന് പറഞ്ഞാൽ ST എഞ്ചിനുള്ള 1.3 ലിറ്റർ സെൻ. ബീസൻ എന്ന് പറഞ്ഞാൽ ബെലൈനോ എഞ്ചിനുള്ള 1.6 സെൻ. സോണ്ട ഈസ് ആക്ച്വലി ഹോണ്ട എഞ്ചിൻ. അത് 1.3 ആവാം, 1.5 ആവാം. പക്ഷേ കാരണം ഇത് ഒരു ഡ്രാഗ് റേസിൽ ഐ തിങ്ക് ഓൺ എ ഡ്രാഗ് സ്ട്രീം വേറെ ഒന്നും ഇല്ല നിങ്ങളെ പിടിക്കാനായിട്ടല്ലേ? ഇല്ല, ഒന്നുമില്ല. ഈ 3 as long as you can keep it on the ground. അതെ, അത് ഭയങ്കര പവറാണ്. അപ്പോ those are mad machines. അതിനകത്ത് ഈ പറഞ്ഞ ഓർഡറിൽ തന്നെയാണ് കോംപ്ലക്സിറ്റി. എസ്റ്റീം എഞ്ചിൻ ടു സെൻ സ്ട്രേറ്റ് വൺ ഡേ ജോബ് ആണ് ലിറ്ററലി. നേരെ സ്വാപ്പ് ചെയ്ത് കയറ്റാൻ പറ്റും. ഓൺലി തിങ് ടു കീപ്പ് ഇൻ മൈൻഡ് ഇസ് ദാറ്റ് നമ്മളിപ്പോൾ എസ്റ്റീം MPFI എഞ്ചിനാണ് ഇടുന്നുണ്ടെങ്കിൽ ടേക്ക് എ സെൻ MPFI ആൻഡ് പുട്ട് ഇറ്റ് ഇൻ. നമ്മൾ കാർബ് സെൻ എടുത്തിട്ട് എസ്റ്റീം MPFI എഞ്ചിൻ കയറ്റാൻ പോകുമ്പോൾ കുറെ വയറിങ്ങും കുറെ കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ട്. നമ്മൾ ഒരേ പ്ലാറ്റ്ഫോമിലുള്ള 2 വെക്കുകയാണെങ്കിൽ യു ആർ സോർട്ടഡ്. വളരെ സിമ്പിൾ ജോബാണ്. ഇഷ്ടം പോലെ വണ്ടികൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു OEM പ്ലസ് ഫീൽ. നമ്മുടെ ഒരു ട്യൂണർ കാർ ഫീൽ അല്ല, ഒരു OEM പ്ലസ് ഫീൽ ആണ്. എന്ന് പറഞ്ഞാൽ കാർ ശരിക്കും അങ്ങനെ ഫാക്ടറിയിൽ നിന്ന് വന്നു എന്നേ വിചാരിക്കുള്ളൂ അതിൻ്റെ അകത്ത്. സോ ദാറ്റ്സ് ദ ബ്യൂട്ടി ഓഫ് ഈസൻ. പിന്നെ ഉള്ളത് ബീസൻ ആക്ച്വലി സെയിം എഞ്ചിൻ തന്നെ. G30 സെയിം ഇത് തന്നെയാണ്. ബ്ലോക്കും ബാക്കി സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇത്തിരി ടോളറാണെന്ന് മാത്രം. അതെ, അതും സ്വാപ്പ് ഒക്കെ കുറേ കൂടി ഈസിയാണ്. whether you need that much power, അത് വേറെ കുറച്ച് ഫ്രണ്ട് ഹെവി ആവും വണ്ടി. ഭയങ്കര പവറാണ്. പക്ഷെ ആ വണ്ടിക്ക് അത്ര താങ്ങാൻ പറ്റുമോ എന്ന് അനുസരിച്ച് ഫ്രണ്ട് സസ്പെൻഷൻ മോഡിഫൈ ചെയ്താലും മതി, വലിയ കുഴപ്പമൊന്നുമില്ല. ഡൂവബിൾ. ബട്ട് ഇഫ് യു വാണ്ട് ആൻ എക്സ്ട്രീം പ്രോജക്റ്റ്, യെസ്. പക്ഷെ ഒരു ഡെയിലി ഡ്രൈവർ ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതൊന്നും ഡെയിലി ഡ്രൈവർ അല്ല. അത് നമ്മൾ ആദ്യം പറയണം. ഇതൊന്നും ലീഗൽ അല്ല. ആദ്യം പറഞ്ഞേക്കാം, ഇതെല്ലാം ട്രാക്ക് യൂസ് ഓൺലി ആണ്. ബാക്കി റൂട്ടിൽ ഇത് ഓടിക്കാൻ ലീഗൽ അല്ല. നമ്മൾ ആ ആംഗിൾ കവർ ചെയ്തു. അതെ, നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു വണ്ടി ചെയ്തിട്ട് റോട്ടിൽ ഓടിക്കണം എന്നുള്ള ഒരിക്കലും പറയില്ല. പിന്നെ then again comes the Zondas. Zen with Honda engines.
കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യം. അതിന്റെ പേരിന് വേണ്ടി ചെയ്യുന്നത് നല്ലതായിരിക്കും. അതെ അല്ലേ, അതെ, കാര്യം ഭയങ്കര യുണീക്കാണ്. ഇപ്പൊ എസ്റ്റീം ഇപ്പൊ ഒരുവിധം പകുതി ബിൽറ്റ് സെന്നുകളും ഇപ്പൊ എസ്റ്റീം എഞ്ചിനിലാണ്. അപ്പൊ അതുകൊണ്ട് അത് ഇനിയിപ്പോ അതിനകത്ത് നോവൽറ്റി ഒന്നുമില്ല. ബലിനോ എഞ്ചിൻ ഉണ്ട്, കുറെ വണ്ടികളുണ്ട്. സോണ്ട ഇപ്പൊ കുറെ കാലമായിട്ട് ആരും ചെയ്യുന്നില്ല. പണ്ടൊക്കെ ഞാൻ ബാംഗ്ലൂരൊക്കെ കുറെ വണ്ടി കാണുമായിരുന്നു. ഐ എം ടോക്കിംഗ് അബൌട്ട് സേ 2009. പക്ഷെ ആ വണ്ടിയൊക്കെ ഓടിച്ചടന്നിരുന്ന അന്നത്തെ മൈൻഡ് ഉള്ളവരുടെയൊക്കെ പോയിട്ടുണ്ട്. ഐ തിങ്ക് ഈ കാഴ്ചയൊക്കെ ഇപ്പൊ എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. ഇല്ല, അത് വേറൊരു കാര്യമുണ്ടല്ലോ. അന്ന് വണ്ടി പണിതിരുന്ന കുറെ പേർക്ക് ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് ഇത്രയും ഒരു എക്സ്പോഷർ ഇല്ല, ഇത്രയും പാർട്സിന് ആക്സസ് ഇല്ല, റിലയബിൾ ട്യൂണേഴ്സ് ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ സമയത്ത് മോഡിഫൈ ചെയ്തിരുന്ന കുറെ പേര് ട്യൂണിങ് എന്നുള്ള പരിപാടി ലൈഫിൽ അങ്ങോട്ട് വിട്ടു. പക്ഷെ ഇപ്പൊ നൗ ഇറ്റ്സ് മോർ പോസിബിൾ. കാര്യം ഇപ്പൊ കസ്റ്റമേഴ്സിനും കുറച്ചുകൂടെ അവയർനെസ് ഉണ്ട്. പാർട്സിന്റെ അവൈലബിലിറ്റിക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം, നമുക്ക് തന്നെ സോഴ്സ് ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഒരു 10 കൊല്ലം മുമ്പേ നമ്മൾ വെൻ വി വേ ഡൂയിങ് ഓൾ ദീസ് തിങ്സ് ഈ പറഞ്ഞ ഹോണ്ട സിറ്റി പ്രീമിയം കാറാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബലീനോ പ്രീമിയം കാറാണ്. നൗ ദേ ഇപ്പൊ എന്താ ഒരു 4 ടയറിന്റെ വിലയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് അതെ, ഡോണർ കാറും ചീപ്പാണ്, ഇതിന്റെ ബേസ് കാറും ചീപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഇപ്പോഴൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചു കാലം കൂടെ കഴിഞ്ഞ് ഇനി ലെജിസ്ലേഷൻ ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഗോഡ് നോസ് വാട്ട്സ് ഗോണ ഹാപ്പൻ. അപ്പോ ദാറ്റ് ഈസ് വിത്ത് ദ സെൻസ്. ബേസിക് വണ്ടി, വുഡ് യു ഡു ആൻ SS80 swap? Oh, I would love to. SS80 with what? SS80, okay. So ഇതിന്റെ ബാക്കിൽ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. ഞാൻ ആക്ച്വലി 2010 കാലഘട്ടത്തില് ഇന്ത്യയിൽ ഇത് കൂടാണ്ട് ഒരു S80 കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ എൻ്റെ പ്ലാൻ വാസ് വാഗണാർ 1.1. കാര്യം എസ്റ്റീം എഞ്ചിൻ ഇതിനകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഷൂ ഹോൺ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. കാര്യം എല്ലാവരും ഇതിനകത്തോട്ട് വലിയ എഞ്ചിൻ കയറ്റുമ്പോൾ ഇതിന്റെ ഫയർ വാൾ കട്ട് ചെയ്ത് ബാക്കിലേക്ക് ഇറക്കിയൊക്കെ ചെയ്യണം. അപ്പൊ എനിക്ക് അങ്ങനെ മോണോകോക്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് മൈ പ്ലാൻ വാസ് 1.1 ലിറ്റർ വാഗണാർ എഞ്ചിൻ. ഞാൻ അങ്ങനെ കാർ വാങ്ങി, എഞ്ചിൻ വാങ്ങി, രണ്ടും കൂടെ ഇടുന്നതിന് മുമ്പേ ജോലി കിട്ടി, അതോടെ പോയി. ആ പ്രോജക്റ്റ് അവിടെ തീർന്നു. ആ എഞ്ചിൻ വെന്റ് ഓൺ ഇൻ ടു ആൻ 800cc ഓൾട്ടോ. അപ്പൊ അങ്ങനെ പുള്ളിയുടെ ഓൺ വേർഷൻ ഓഫ് 1.1 ഓൾട്ടോ ചെയ്തു. ഈ SS80 ഞാൻ റിസ്റ്റോർ ചെയ്ത് സ്റ്റോക്ക് ആക്കി അത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിന് കൊടുത്തു. സോ ഇഫ് യു വർ ടു ഡു ഇറ്റ് ടുഡേ, ഒരു K10 സ്വാപ്പ് കൺസിഡർ ചെയ്യോ? I would definitely consider that. കാര്യം അന്ന് K10 ഇല്ല. കാര്യം ഇതിന് 4 സിലിണ്ടറിന്റെ ആവശ്യമൊന്നുമില്ല, 3 സിലിണ്ടർ മതി. ആ വണ്ടിക്ക് K10 ഫ്രീ റവിംഗ് എഞ്ചിൻ, അത്രയും വെയിറ്റ് കാണൂല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, K10 മര്യാദയ്ക്ക് ഫിറ്റ് ആവില്ല അല്ലേ? വലിയ എഞ്ചിനാണ്. കാര്യം ഓൾട്ടോന് തന്നെ അവര് വലുതാക്കിയായിരുന്നു. ഓൾട്ടോന് എഞ്ചിൻ ബേ വലുതാക്കി. K10ന്റെ ഫ്രണ്ട് നമ്മൾ ചടിച്ച് മനസ്സിലായി. SN ഓർമ്മയുണ്ട്, ആദ്യം 1.1 മാറിയിട്ട് ഈ K10 എഞ്ചിൻ വന്നപ്പോഴത്തേക്കും അത് വീണ്ടും വലുതാക്കി. ഇത് അലൂമിനിയത്തിൽ ഉണ്ടാക്കിയേക്കണോണ്ട് ഇതിന്റെ ടോട്ടൽ സൈസ് ആ പറഞ്ഞ കപ്പാസിറ്റിയിൽ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചുകൂടി മെറ്റീരിയൽ വേണം. സ്ലൈറ്റ്ലി ബിഗർ. അപ്പൊ പിന്നെ ഇത്തിരി പാടാണ്. അപ്പൊ പിന്നെ അതിന്റെ കാര്യം തീർന്നു. ഓക്കെ, ബട്ട് സ്റ്റിൽ ട്രൈ പറ്റും. അപ്പൊ അല്ലെങ്കിൽ 1.1 ഓൾട്ടോ സ്വാപ്പ് വുഡ് ഓൾസോ ബി ആൻ ഇൻട്രസ്റ്റിംഗ് കാർ. കാര്യം 4 സിലിണ്ടർ അതിൻ്റെ അകത്ത് വരുമ്പോൾ ഒരു റോൾ കേജ് എന്തായാലും അടിച്ചു. പക്ഷേ അതിന്റെ കൂട്ടത്തില് ശരിക്കും അതിന് ഒരു കാര്യം കൂടെ ചെയ്യണം എന്ന് പറഞ്ഞാൽ S80 നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ബാക്കിലെ സസ്പെൻഷൻ ഇപ്പൊ ലീഫ് സ്പ്രിംഗ് ആണ് വരുന്നത്. അത് ശരിക്കും മാറ്റിയിട്ട് പുതിയ 800 അത് കയറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതാ പറഞ്ഞത്, കയറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മേ ബി അല്ല, അതിനു മുമ്പേ നമുക്ക് മാരുതി സ്റ്റേബിളിൽ തന്നെ എനിക്കൊരു വണ്ടിയും കൂടെ എപ്പോഴും ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്ന വണ്ടിയാണ്. 1.6 ലിറ്റർ ബലിനോ സ്വാപ്പ് ഓൺ എ സ്വിഫ്റ്റ്. ആക്ച്വലി എന്തുകൊണ്ട് ആൾക്കാരെ ചെയ്തിട്ടില്ല? വളരെ ചെയ്യാവുന്ന എളുപ്പമുള്ള ഒരു സാധനമാണ്. അതെ, Gen 1 Swifts are cheap as chips now. 1 ലക്ഷം രൂപ കൊടുത്ത അതിന്റെ G13 എടുത്ത് കളഞ്ഞിട്ട് നേരെ G16 കയറ്റണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇല്ല, ഈ G13 വല്ല സെന്റുകാരന് കൊടുക്കുകയും ചെയ്യാം. പക്ഷെ അത് ആക്ച്വലി നല്ലൊരു സോപ്പായിരിക്കും. കാര്യം ലോ എൻഡ് നല്ലോണം ഉണ്ടാവും. സെയിം എഞ്ചിൻ ഫാമിലി, തുറന്നു നോക്കിയാലും വ്യത്യാസമൊന്നുമില്ല. എനിക്ക് വേണ്ടത് അതിന്റെ അടുത്ത ജനറേഷൻ സ്വിഫ്റ്റ്, അതായത് സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റിലെ എഞ്ചിൻ എടുത്തിട്ട് NSX4 എഞ്ചിൻ M60 അതാണ് ജെനുവിൻ സ്വിഫ്റ്റ് സ്പോർട്ടിന് പുറത്തുണ്ടായിരുന്നത്. എഞ്ചിന് കുറെ ഗുണങ്ങളും ഉണ്ട്, കാരണം അതിന്റെ മറ്റേ ക്യാംസും വേറെ കുറെ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. G16 കൂടുതൽ മോഡ് പൊട്ടൻഷ്യൽ ഉണ്ട്. അതിന്റെ VVT വേരിയന്റ് ആക്ച്വലി ഫൺ ആയിരുന്നു. So 100 bhp out of the box. അതുകൂടാതെ നമുക്ക് ഒരു 120 bhp ഒക്കെ ആക്കാൻ പറ്റും പലതുമായിട്ട്.
ആൻഡ് വലിയ എഞ്ചിനും കൂടെ ആകുമ്പോൾ വലിയ സ്ട്രെസ് ഒന്നും ഇല്ല, ലോ എൻഡും അത്യാവശ്യം നന്നായിരിക്കും. പിന്നെ അത് പീരീഡ് കറക്റ്റും ആണ്, കാരണം നമുക്ക് അതിൽ ഒരു G16 കയറി കഴിഞ്ഞാൽ നോയ്സ് എഞ്ചിൻ പഴയ പോലത്തെ റിഫൈൻമെന്റും കാര്യങ്ങളൊക്കെ പോണതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ ഈ കെ സീരീസ് എടുത്ത M സീരീസ് കയറ്റുമ്പോൾ ഇറ്റ്സ് മച്ച് ബെറ്റർ കാർ ഓൾ ടുഗദർ. ദാറ്റ്സ് ആൻ ഇൻട്രസ്റ്റിംഗ് സ്വാപ്പ്. വേറെ അപ്പൊ പിന്നെ മാരുതിയിൽ പിന്നെ എല്ലാരും ചെയ്യുന്ന ഒരു ഇതുണ്ട്, ജിപ്സി വിത്ത് 1.6 സ്വാപ്പ്. 1 ലിറ്റർ 1.3 ആക്കും, 1.3 1.6 ആക്കും. ഇൻ മൈ ഐസ് 1.6 ആണ് ജിപ്സിക്ക് ശരിക്കും സ്റ്റാൻഡേർഡ് ആയിട്ട് വരേണ്ടിയിരുന്ന എഞ്ചിൻ. അതെ, അത് വരാണ്ട് പോയത് ശരിക്കും അത് വരുമ്പോ തന്നെ വണ്ടി ഓടിച്ചോണ്ട് നടക്കാനും ഭയങ്കര സുഖമാണ്. 1.6 കയറ്റി കഴിഞ്ഞാൽ ആ ലോ എൻഡ് നല്ലോണം. അതെ, കാര്യം നമ്മൾ ഓഫ് റോഡ് പോകുമ്പോഴും പലപ്പോഴും ജിപ്സി നമ്മൾ ഫ്ലാറ്റ് ഔട്ട് കൊടുത്തു പോകേണ്ട സിറ്റുവേഷൻസിൽ 1.6 ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും പുഷ് ചെയ്യാണ്ട്, അത്രയും ഡ്രാമയും അത്രയും ഫുൾ ത്രോട്ടിൽ കൊടുക്കാണ്ട് കയറി പോകാൻ പറ്റും. അപ്പോൾ ദാറ്റ്സ് ഓൾസോ എ വെരി നൈസ് സ്വാപ്പ്, ഫെയർലി സ്ട്രേറ്റ് ഫോർവേഡ്. എന്താ കുറെ ഹെലികോപ്റ്റർ 1 2 3 6 9 എണ്ണം കുറെ ഉണ്ട് അവിടെ. വേറെ അതാ യുദ്ധമല്ലോ ഉണ്ട് ഇവിടെ. വാർ അഗെയിൻസ്റ്റ് കൊറോണ. അപ്പോ അതങ്ങനെ, അതാണ് ജിപ്സി. ഇപ്പൊ മാരുതി സ്റ്റേബിൾ ഏതാണ്ട് കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, നമുക്ക് ഹോണ്ട ബ്രിയോ യെസ്, ക്രിയോ വിത്ത് സിറ്റി എഞ്ചിൻ. അതെ, സോ ദാറ്റ്സ് എ ക്രിയോ 1.5 ലിറ്റർ L15. L12 എടുത്ത് കളഞ്ഞിട്ട് L15 എഞ്ചിൻ. ഈ L സീരീസ് എഞ്ചിനുകൾ ദേ ആർ നോട്ട് ദ പെർഫോമൻസ് എഞ്ചിൻസ്. ഹോണ്ടയുടെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇക്കോണമി എഞ്ചിൻസ് ആണ് രണ്ടും. അതെ, പക്ഷേ ഓൺ എ സിറ്റി അത് 115 bhp ഉണ്ടാക്കേണ്ട, വിച്ച് ഈസ് സഫിഷ്യന്റ്. അത് ബ്രയോയിൽ വരുമ്പോൾ മോർ ദാൻ സഫിഷ്യന്റ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അത് നീ ഓട്ടോമാറ്റിക് മേടിക്കോ മാനുവൽ? ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഏത്? കാരണം ഈ എഞ്ചിൻ 4 gen ആരോ ഷോർട്ട് സിറ്റിയിൽ ടോർക്ക് കൺവെർട്ടർ ഉണ്ട്, ഇത് കൊടുക്കുക, CVT ഉണ്ട്. സോ ഐ വുഡ് പ്രോബബ്ലി ടേക്ക് ദ CVT. ഓക്കെ, കാര്യം ടോർക്ക് കൺവെർട്ടർ അത്യാവശ്യം സ്ലോ ആണ്. അതിന്റെ മേ ബി ബ്രയോയിൽ വരുമ്പോൾ കുറച്ചൊരു ഫാസ്റ്റർ ആവാം, പക്ഷെ എന്നാലും അതൊരു സ്ലോ ടോർക്ക് കൺവെർട്ടർ ആണ്, വലിയ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എന്റെ ജനറേഷൻ സിറ്റിയിൽ വരുന്നത് CVT വിത്ത് ടോർക്ക് കൺവെർട്ടർ ആണ് ആൻഡ് 7 സ്റ്റെപ്പ് ആണ്. അതിന്റെ ആവശ്യമുള്ളൂ. അതാ കുഞ്ഞു കാറിൽ ആക്ച്വലി ഭയങ്കര രസമുണ്ട്, പാഡൽ ഷിഫ്റ്റ് ഒക്കെ വെച്ച് നല്ല രസമുണ്ടാവും. എവിടെങ്കിലും മറ്റേ മോളിന്ന് വല്ല വല്ലം വീണ സിറ്റി വല്ലതും എടുത്തിട്ട് കംപ്ലീറ്റ് സാധനങ്ങൾ അങ്ങനെ എടുത്ത് മാറ്റി ഇതിനകത്ത് വെക്കണം. പക്ഷെ ദാറ്റ് വിൽ ബി എ ഗുഡ് ഇൻട്രസ്റ്റിംഗ് സ്വാപ്പ്. വേറെ പിന്നെ ഹോണ്ട എന്ന് പറയുമ്പോൾ സിറ്റി സ്വാപ്പുകൾ പറയാണ്ട് നമുക്കൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഓൾഡ് ഹോണ്ട സിറ്റിയിലത്തെ അന്നത്തെ കാലത്തുള്ള 2 മോഡ്സ് പറയാം, B16 B18. അതെ, സോ രണ്ടും B സീരീസ് ഹോണ്ടകളുടെ ഇന്റഗ്രയിലൊക്കെ വന്നിരുന്ന എഞ്ചിൻസ് ആണ്. 1.6 സിവിക് ടൈപ്പ് ആറിലും ഉണ്ടായിരുന്നു. അതെ, ഈ 2 എഞ്ചിനും ആക്ച്വലി നമ്മൾ മറ്റേ മാരുതിയിലെ G13 G16 എന്ന് പറയുന്ന പോലെയാണ്. ഒരേ എഞ്ചിന്റെ തന്നെ 2 വേരിയൻസ് പോലെയാണ്. 2 സ്റ്റേറ്റ് ഓഫ് ട്യൂൺ, 2 എന്താ പറയാ, 2 നേച്ചറാണ് അതിന്റെ റിവ്യൂ ആണ്. അതിന്റെ 1.6 ആണ് കൂടുതൽ ഫൺ, കാരണം അത് ഇത്തിരി കൂടിയും ഹാപ്പി ആയിരുന്നു. കുറച്ചും കൂടിയും എന്താ പറയാ, ഒരു 160 bhp അന്നത്തെ കാലത്ത് 1.6 NA എഞ്ചിൻ ചെയ്യുന്നു. ദാറ്റ് വാസ് വെരി ഹൈ സ്പെസിഫിക് ഔട്ട്പുട്ട് അന്നത്തെ കാലത്ത്. ആൻഡ് അത് ഇന്നും പോപ്പുലർ സ്വാപ്പ് ആണ്, കിട്ടാനില്ല. അതാണ് വേറെ പ്രശ്നം. പക്ഷെ കുറെ എഞ്ചിൻസ് കുറെ പേര് കൊണ്ടുവന്നിട്ട് കുറെ പ്രോജക്റ്റുകൾ തീരാണ്ട് കിടപ്പുണ്ട്. അപ്പോൾ ഹാഫ് വേ പ്രോജക്ട്സ് വേണേ മേടിക്കാൻ കിട്ടും. ഇഫ് യു ലുക്ക് ഹാർഡ് ഇനഫ് B16 എഞ്ചിൻസ് അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഈയിടയ്ക്ക് ഒരെണ്ണം സോഴ്സ് ചെയ്തായിരുന്നു. സോ ഹീസ് പ്ലാനിങ് ടു പുട്ട് ഇറ്റ് ഇൻടു ഡെൽസോൾ. ഇപ്പൊ കിടക്കുന്ന 1.5 ഡെൽസോൾ ആണ്. അപ്പൊ അത് 1.6 DOC ആക്കാനായിട്ടുള്ള പരിപാടിയാണ്. സോ അപ്പോൾ അത് B സീരീസ് സ്വാപ്സ് ഓൺ ടു ഹോണ്ട സിറ്റീസ് വെരി പോപ്പുലർ. ഇഷ്ടംപോലെ പേര് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ B16 കയറ്റിയിട്ട് ടർബോ കയറ്റിയിട്ടുള്ള വണ്ടികളും ഉണ്ട്. പുഷിംഗ് ഔട്ട് അപ്വേർഡ്സ് ഓഫ് 300 ഹോഴ്സ് പവർ. ആ വണ്ടിക്ക് അത്ര താങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ബാക്കി സപ്പോർട്ടിംഗ് മോഡ്സ് കൂടി ചെയ്തിട്ട് എന്ത് പർപ്പസ് ആണെന്നുള്ളത് ഈവൻ സ്റ്റോക്ക് B16 ഇൻ എ സിറ്റി വിത്ത് ജസ്റ്റ് ഒരു കോയിൽ ഓവേഴ്സ് ആൻഡ് സ്റ്റഫ് ലൈക്ക് ദാറ്റ് ഭയങ്കര എൻജോയബിൾ ആണ് ആ വണ്ടി. ഇറ്റ് ഫീൽസ് ഫാക്ടറി അങ്ങനെ വന്ന പോലത്തെ ഒരു ഫീലിംഗ്. സോ ദാറ്റ്സ് ഓൾസോ ഗുഡ് ഇൻ എ. അല്ലെങ്കിൽ കുറച്ചും കൂടി മോഡേൺ എന്നുള്ള രീതിയിൽ സിവിക് എടുത്തിട്ട് K20 സ്വാപ്പ്. K24 ഈ പറഞ്ഞ പോലെ മറ്റേ റേവിംഗ് നേച്ചർ കൂടുതലാണ്. നല്ല എഞ്ചിനാണെങ്കിൽ ഒരു സമയത്ത് മാത്രമുള്ള CRV-ലാണ് അത് വന്നിട്ടുള്ളൂ. പഴയ CRV ഫസ്റ്റ് വൺ പ്രീ ഫേസ് ലിഫ്റ്റ് സമയത്ത്. എഞ്ചിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് ഇതുപോലെ ഭയങ്കര K24-ലും റേവ് ഹാപ്പിയാണ്. ടോർക്ക് കുറവാണ്, ബട്ട് സ്റ്റിൽ അതിന്റെ
കുറെ സാധനങ്ങൾ മാറണുണ്ട്. നമ്മളിപ്പോ സ്വാപ്പ് എന്ന് പറയുമ്പോൾ ഇത് ആ സീരീസ് അല്ല, A3 എന്ന് പറയുന്ന വേറെ സാധനമാണ്, A1 വേറെയാണ്. അതെല്ലാം തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം. കാര്യം ഇവിടെ നമുക്ക് കൊടുക്കുന്ന iVTEC എന്ന് പറഞ്ഞാൽ മൈലേജിന് വേണ്ടിയിട്ടുള്ള iVTEC ആണ്. അതെ. വേറെ പുറത്തുള്ള iVTEC പെർഫോമൻസ് ഓറിയന്റഡ് iVTEC ആണ്. അത് ഈ സിറ്റിയിൽ സിവിക്കിൽ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ R18 VTEC തന്നെ. എല്ലാരും വിചാരിച്ചിരുന്നു അന്നൊക്കെ മറ്റേ മാക്സിൻസ് എഴുതിയിട്ടുണ്ട്, മറ്റേ 4000 RPM കഴിയുമ്പോൾ VTEC കിക്ക് ഇൻ യു. അതെ, പക്ഷെ VTEC കിക്ക് ചെയ്യില്ല. അത് ആക്ച്വലി ഫുൾ ടൈം VTEC ആണ്. അത് കഴിഞ്ഞിട്ട് അത് ഹൈവേ ക്രൂസ് ചെയ്യുമ്പോൾ മറ്റേ ലോവർ ക്യാം പ്രൊഫൈലിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് അറിഞ്ഞൂടാത്ത കാലത്ത് അന്ന് ആൾക്കാർ ഇങ്ങനെ എല്ലാവരും VTEC കിക്ക് ഇൻ യു. കാര്യം എനി റിവ്യൂ അബൌട്ട് VTEC അതിന്റെ കിക്ക് ഇൻ യു പറഞ്ഞില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആവില്ല. നീ ഓടിച്ചവൻ അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വിചാരം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അപ്പൊ ഇല്ലാത്ത വണ്ടിയുള്ളവർക്ക് VTEC ഫീൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ ആക്ച്വലി നമ്മുടെ ഇപ്പൊ നമുക്ക് കിട്ടിയ K24 VTEC കിക്ക് ഭയങ്കര ലീനിയർ ആണ്, ഒന്നും മനസ്സിലാവില്ല. കുറച്ചൊരു ചെറിയ സ്വിച്ച് ഓവർ പോയിന്റ് ഉള്ളതിൽ. പിന്നെ കൂടുതലും കിട്ടിയിരിക്കണം നമുക്ക് അതിന് മേറ്റ് ചെയ്തിരിക്കുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻസ് ആണ്, അതും ഒരു ഫാക്ടർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ വരുന്ന എത്തൂല. പിന്നെ അതാണ്. അപ്പൊ അത് അങ്ങനത്തെ ഒരു ഇന്റന്റിൽ അല്ല അവർ ആ K24 അതിന് കൊടുത്തിരിക്കണേ. പക്ഷേ പൊട്ടൻഷ്യൽ ഉണ്ട്. ബേസ് എഞ്ചിൻ ആയിട്ട് ഇവിടെ മേടിക്കാൻ കിട്ടും. പാർട്സ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് എങ്ങനെയായാലും യു ക്യാൻ അതിൽ തന്നെ ട്യൂണബിലിറ്റി ഉണ്ട് അത്യാവശ്യം. ആ ഹെഡൊക്കെ തന്നെ റീവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറെ പവർ കൊണ്ടുവരാൻ പറ്റും. ടർബോ സ്വാപ്സ് പോസിബിൾ ആണ്. അതിൽ തന്നെ K24 ടർബോസ് ഉണ്ട്. H22 സ്വാപ്പ് ചെയ്തിട്ടുണ്ട്. H22 അല്ലേ? അതും നല്ലൊരു H22 പുറത്ത് നല്ല ഒരു പോപ്പുലർ ഓപ്ഷൻ ആണ്. അതെ, സ്ലൈറ്റ്ലി മോർ കോംപ്ലിക്കേറ്റഡ് അല്ലേ? കാരണം K സീരീസുകൾക്കും ഇവൻ അതിനും ഉണ്ട് പ്രശ്നങ്ങൾ. കാരണം ഇതിന്റെ ക്യാൻവാസ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഗേജ് ക്ലസ്റ്റർ ഒക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്ന വേറെ മൊഡ്യൂളൊക്കെ വേണം. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ബട്ട് സ്റ്റിൽ ഡൂവബിൾ. കുറെ പേര് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റ് വിസ്റ്റം ഇസ് ദെയർ. അതുകൊണ്ട് ആവശ്യത്തിന് സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. മൗണ്ടുകൾ ഹാസ്പോർട്ടിന്റെ ഒക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഡൂവബിൾ ആണ്. നമ്മുടെ ഒരു ഫ്രണ്ട് ആക്ച്വലി ഇപ്പൊ K24 സ്വാപ്പ് ചെയ്യുന്നുണ്ട് സിവിക്കില്. സോ മേ ബി സം ഡേ വിൽ ഹോപ്പ് ടു ബ്രിങ് ഇറ്റ് ടു ദി ചാനൽ ഓൾസോ. പക്ഷെ അത് ആക്ച്വലി ഭയങ്കര രസമായിരിക്കും. കാര്യം സിവിക് ആസ് എ പ്ലാറ്റ്ഫോം നല്ല പ്ലാറ്റ്ഫോം ആണ് അത്. നല്ലൊരു കേപ്പബിൾ കാറാണ്. ABS ഉണ്ട്, എല്ലാ ബേസിക്സും ഉണ്ട്. നല്ല ഹാൻഡ്ലിംഗ് ഉണ്ട്, ലോസ്ലങ് ആണ്, ഈ പറഞ്ഞ പോലെ ആഫ്റ്റർ മാർക്കറ്റ് സപ്പോർട്ട് ഉണ്ട്, നല്ല ബ്രേക്സ് ഉണ്ട്, നല്ല സ്റ്റിയറിംഗ് ഉണ്ട്, ഇഷ്ടംപോലെ സസ്പെൻഷൻ ഓപ്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഓൺലി തിങ് ഈസ് നമുക്കൊരു പ്രോപ്പർ എഞ്ചിൻ വേണം എന്നുള്ളതായിരുന്നു. ആൻഡ് ആ സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ യു ഗെറ്റ് എ പ്രോപ്പർ ഫുൾ കംപ്ലീറ്റ് കാർ, കേപ്പബിൾ കാർ. ഓക്കെ, സോ ദാറ്റ് ഈസ് വിത്ത് ദ സിവിക്. ഇപ്പൊ നമ്മൾ എന്തായാലും ഹോണ്ട, സുസുക്കി എല്ലാം കവർ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ പലവരും മറന്നുപോയ ഒരു ജാപ്പനീസ് മാനുഫാക്ചറായ മിറ്റ്സുബിഷി ലാൻസർ. എല്ലാവരുടെയും മോഡ് ഫേവറേറ്റ് ആണ്. എല്ലാവരും ഒരു ഐ തിങ്ക് 95% ഓഫ് ദ ലാൻസേഴ്സ് ആൾക്കാർ മോഡ് ചെയ്തു. പക്ഷെ മോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞ ബോഡി കിറ്റ് സ്പോയിലർ മാത്രമേ വെച്ചുള്ളൂ. പക്ഷെ ലാൻസറിൽ ആക്ച്വലി ഭയങ്കര ഇൻഫിനിറ്റ് പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മൾ ആക്ച്വലി അങ്ങനെ ഒരു കാറ് പിന്നെ കണ്ടിട്ടില്ല. അല്ല, അത്ര മോഡുലർ ആയിട്ട് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി വിച്ച് ക്യാൻ ബി ജസ്റ്റ് സ്ട്രേറ്റ് ടേക്കൺ ടു ഇറ്റ്സ് അൾട്ടിമേറ്റ് വേർഷൻ. അത് വേറൊരു വണ്ടി കണ്ടിട്ടില്ല. ആൻഡ് വി ആർ ടോക്കിംഗ് അബൌട്ട് ദ ലാൻസർ എവല്യൂഷൻ. കുറെ ലാൻസർ ഈവോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ലെജൻഡറി കാറാണ്. അതിന്റെ കുറെ ജനറേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ലാൻസർ ഈവോ 4, 5 and 6 എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള ലാൻസറിനെ ബേസ് ചെയ്തിട്ടുള്ള സാധനം തന്നെയാണ്. സോ യു ക്യാൻ ഓൾവേസ് ബിൽഡ് an അൾട്ടിമേറ്റ് ഈവോ ഫ്രം an ഇന്ത്യൻ ലാൻസർ. നമുക്ക് ബേസിക്കലി എല്ലാ സാധനവും കിട്ടും. ദി എൻറ്റയർ ഡ്രൈവ് ട്രെയിൻ, ഷാസി, ആ ഭാഗങ്ങൾ, 4-wheel ഡ്രൈവിന്റെ ഭാഗങ്ങൾ, സസ്പെൻഷൻ, ഡിഫറൻഷ്യല് സാധനങ്ങളെല്ലാം കിട്ടും വിത്ത് 4G63T എഞ്ചിൻ. അപ്പൊ അതെല്ലാം നമുക്ക് മോഡുലർ ആയിട്ട് നമ്മുടെ ഇന്ത്യൻ ലാൻസറിലോട്ട് കയറ്റാൻ പറ്റും. ബേസിക്കലി സെയിം പ്ലാറ്റ്ഫോം ആണ്. അപ്പൊ ആൻഡ് യു ഹാവ് യുവർ ഓൺ ഇവോ. അതെ, നാടൻ ഇവോ. ആക്ച്വലി കുറെ നാടൻ ഇവോകൾ ഉണ്ട് ഇവിടെ. ഉണ്ട്. സോ ചില വണ്ടികൾ അതിനകത്ത് വെരി നൈസ്ലി ഡൺ ആൻഡ് ദേ ആർ ഓൾമോസ്റ്റ് ആസ് ഗുഡ് ആസ് ദ ഒറിജിനൽ ഓൾമോസ്റ്റ്. പക്ഷെ ഡിപ്പെൻസ് അഗൈൻ വർക്ക്മാൻഷിപ്പ് പോലെ ഇരിക്കും. ആൻഡ് അതും പലവർക്കും പല ഡിഫറെന്റ് സ്റ്റേജസിൽ ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എഞ്ചിൻ മാത്രം മാറ്റിയാൽ മതി എന്നുണ്ടെങ്കിൽ സോ ബി ഇറ്റ്. നമുക്ക് 4-wheel ഡ്രൈവ് വേണ്ട, അങ്ങനെയും ചെയ്യാം. ലെസർ കോംപ്ലിക്കേഷൻ ആണ്. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ V6 എഞ്ചിനുള്ള ലാൻസർ ഉണ്ടായിരുന്നു. ഞാൻ പറയാൻ വന്ന മൈവെക് FTOയുടെ എഞ്ചിൻ എടുത്തിട്ട് വെക്കാൻ പറ്റും. അതെ, FTOന്റെ 2 ലിറ്റർ V6 മൈവെക് എഞ്ചിൻ. അത് കുറെ കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. വെരി നൈസ് വണ്ടിയായിരുന്നു. ഭയങ്കര ലോ ആൻഡ് ടോർക്ക് ആയിരുന്നു. ഭയങ്കര ക്രീമി പവർ ആയിരുന്നു. അപ്പോൾ ആൻഡ് ഇറ്റ് റാൻ ക്വൈറ്റ് വെൽ. ഇടയ്ക്ക് കുറച്ചൊരു ഫ്യൂൽ പമ്പിന്റെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് ദ സ്വാപ്പ് സൈഡിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇറ്റ് ഓൾവേസ് ഫെൽറ്റ് ലൈക്ക് ഫാക്ടറി വണ്ടി പോലെ തന്നെ. യെസ്. അപ്പോൾ അതാണ്. അപ്പം മൈവെക് എഞ്ചിൻ, അങ്ങനെ കുറെ ഓപ്ഷൻസ് അതിൻ്റെ അകത്തുണ്ട്. ഇതിനകത്ത് ലാൻസറിനകത്ത് 3-4 എഞ്ചിൻ സ്വാപ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ആൻഡ് ദേ ആർ ആക്ച്വലി ഓൾ ക്വൈറ്റ് എന്റർടൈനിങ് ടു ഡ്രൈവ്. കാരണം സ്റ്റോക്ക് ലാൻസർ പെട്രോളിന് വലിയ പവറൊന്നുമില്ല. പക്ഷെ ആ കാറിന്റെ ഷാസിക്ക് അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട്, അത്രയും പവർ ഡീൽ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. പക്ഷെ എന്നിട്ടും പലർക്കും അത് ചെയ്തിട്ടില്ല. ബട്ട് ഇങ്ങനത്തെ ഒരു സ്വാപ്പിൽ യു ക്യാൻ ഡെഫിനറ്റ്ലി ഡു ഇറ്റ്. ഫുൾ ബോഡി കിറ്റ്സും എല്ലാം കൂടെ കയറ്റി കഴിഞ്ഞാൽ യു ഹാവ് എ ഫുൾ ഇവോ വിത്ത് യു ബേസിക്കലി.
ഇൻട്രസ്റ്റിംഗ്ലി ഈ 4G63 പോലുള്ള എഞ്ചിന്റെ ആ ബേസിക് ബ്ലോക്ക് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതെ, അതെ, ആക്ച്വലി എന്നിട്ട് പുള്ളി കൊടുത്ത വണ്ടി അതാണ്. അതാണ് അതിനകത്തുള്ള ചെറിയ ക്രൂവൽ ജോക്ക് ആയിരിക്കും മനസ്സിലായില്ല. ഈ ഹ്യുണ്ടായിൽ അന്ന് ഹ്യുണ്ടായി മിറ്റ്സുബിഷി കൊണ്ടുള്ള ടൈപ്പ് ഇത്തിരി സ്ട്രോങ് ആയിരുന്ന കാലത്ത് ഹ്യുണ്ടായി ആക്ച്വലി അവരുടെ ഡിസൈൻ ഒക്കെ എടുത്തിട്ട് അതേപോലെ തന്നെ സാധനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. സോ അതിന്റെ വേർഷൻ ആണ് ശരിക്കും നമുക്ക് ഇവിടെ കിട്ടിയേക്കണ സൊനാറ്റയുടെ ബ്ലോക്ക്. ചെക്ക് ചെയ്താൽ കുറെ കാര്യങ്ങളൊക്കെ സിമിലർ ആയിരിക്കും. അതിനകത്ത് എനിക്ക് തോന്നുന്നു കണക്ടിങ് റോഡൊക്കെ ഫോർജ്ഡ് എങ്ങാണ്ടാണ് വരുന്നത്. ഫോർജ്ഡാണ് മറ്റേ എന്നെ വണ്ടിയിലും കൊടുത്തത്. യെസ്, കാര്യം അന്ന് ഹ്യുണ്ടായിക്ക് അങ്ങനെ വലിയ ടെക്നോളജി ഒന്നും ഇല്ല. കാര്യം അവര് ബേസിക്കലി മിറ്റ്സുബിഷിയുടെ വണ്ടികളെടുത്താണ് പഠിച്ചത്. നമുക്കിപ്പോ പജേറോ ഗ്രാൻഡോർ XG ഗ്രാൻഡോർ സീരീസ് മിറ്റ്സുബിഷി ഡെവനയർ. അപ്പൊ അങ്ങനെ കുറെ വണ്ടികൾ ഉണ്ടായിരുന്നു മിറ്റ്സുബിഷിയുടെ പേരിൽ. മിറ്റ്സുബിഷി ഗാലപ്പർ ആയിട്ടൊക്കെ വിറ്റിട്ടുണ്ട് ഈ സാധനമൊക്കെ. സോ അവിടുന്ന് അറ്റ്ലീസ്റ്റ് നല്ലൊരു സാധനവും കൂടെ കിട്ടി. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഇപ്പൊ അത് പറഞ്ഞ പോലെ ഓടാനുള്ള. അതെ, പക്ഷെ എന്നാലും വല്ല പാർട്സ് ഒക്കെ വേണമെങ്കിൽ സാൽവേജ് ചെയ്യാൻ പറ്റിയേക്കും. അങ്ങനെ വേണം ചെയ്യാൻ പറ്റും. നമുക്ക് ഈ പഴയ വണ്ടികൾ ഇപ്പൊ പുതിയത് കുറച്ച് മോഡേൺ ആയിട്ടുള്ള വണ്ടികൾ, ഇതൊക്കെ പഴയതാണ് ഒരു ജനറേഷൻ, എന്നാലും സ്റ്റിൽ ഭയങ്കര പഴയ വണ്ടികൾ, JD-യുടെ കാലത്തുള്ള വണ്ടി. എനിക്ക് ആക്ച്വലി എന്നും ചെയ്യണം എന്നുള്ള, ആക്ച്വലി ഇവിടെ ഒരു ചെയ്ത വണ്ടി ഉണ്ടായിരുന്നു കൊച്ചിയിലല്ലാണ്ട് ഞാൻ 3-4 വണ്ടികൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. അതേ മാഡ് പ്രീമിയർ പദ്മിനി വിത്ത് 1.3 ലിറ്റർ ജിപ്സി സ്വാപ്പ്. ഭയങ്കര ഫണ്ണാണത്. അത് അത്യാവശ്യം എന്ന് പറഞ്ഞ വണ്ടി ഭയങ്കര മോഡേൺ ആയി, നല്ല. പിന്നെ ജിപ്സിയും റിയർ വീൽ ഡ്രൈവ് ഓറിയന്റേഷൻ തന്നെ ആയതുകൊണ്ട് വേറെ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഇല്ല. യു ക്യാൻ മാനേജ് ടു സ്വാപ്പ് ഇറ്റ് ഔട്ട് വിത്ത് ജിപ്സി എഞ്ചിൻ. MPFI-ലോട്ട് മാറ്റി. കാബ് ടു MPFI എപ്പോഴും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇറ്റ്സ് ബെറ്റർ ടു സ്റ്റിക്ക് ടു കാബ് ആൻഡ് MPFI ടു MPFI. അപ്പോൾ ഫിയറ്റിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫിയറ്റിൽ വേറെ ഒരു പോപ്പുലർ അല്ലെങ്കിലും ഒരു ക്രേസി സ്വാപ്പ് 1.8 ലിറ്റർ ഇസൂസു ഫ്രം ദ കോണ്ടസ ഓൺ ടു ദ ഫിയറ്റ്. ആസ് എ നമ്മുടെ ഏജിലത്തെ ആരും ആ വീഡിയോ കാണാണ്ടിരുന്നിട്ടുണ്ടാവില്ല. ബോംബെ ഫസ്റ്റ് സ്പീഡ് റണ്ണിൽ ഒരു പ്രീമിയർ പദ്മിനി 1.8 ഇസൂസു എഞ്ചിൻ അന്ന് RS ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പവർഡ് RS-ന്റെ ഡ്രാഗ് ചെയ്ത് ജയിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. സോ ദാറ്റ് ഇസ് സ്റ്റഫ് ഓഫ് ഡ്രീംസ് ബാക്ക് ദെൻ. അപ്പൊ അത് അതേപോലെ അതിൽ ടേബോ കയറ്റിയൊരു വണ്ടി കൂടെ ഉണ്ട്. വേറെ പ്ലെയിനുകളൊക്കെ പോണ്ടിട്ട് എന്തോ പ്രശ്നമുണ്ട്. നേരത്തെ അവിടെ നിന്ന് 2-3 പോണ്ടായിരുന്നു. ശരിയാണല്ലോ, കുറെ പ്ലെയിൻ 1, 2, 3 അല്ല, നേരത്തെ അവിടെ നിന്ന് 3 പോണ്ടായിരുന്നു. നേരെ ഞാൻ ആ ലേമാടിന്റെ മുകളിലെത്തിയപ്പോൾ ഒന്നുമില്ലെങ്കിൽ എല്ലാ വണ്ടി കഴുകി നിറക്കിയതായിരിക്കും. അതെ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. 1.8 ഇസൂസു ആക്ച്വലി ഇൻട്രസ്റ്റിംഗ്. കുറച്ച് ഫ്രണ്ട് ഹെവി ആവും, കുറച്ച് മോഡിഫിക്കേഷൻ ഒക്കെ വേണ്ടി വരും ഫ്രണ്ടിൽ. പക്ഷേ വർത്ത് ദി എഫേർട്ട്. ഭയങ്കര ഫാസ്റ്റ് ആണ്, ഭയങ്കര സ്റ്റുപ്പിഡ് ഫണ്ണാണ് ആ വണ്ടി ഓടിക്കാനായിട്ട്. ആൻഡ് അതേപോലെ തന്നെ അംബാസഡറിൽ ഇപ്പൊ ഇന്ത്യയിൽ നമുക്ക് പോപ്പുലർ ആയിട്ടുള്ള 1-2 മോഡ്സ് ചെയ്ത വണ്ടികൾ എന്ന് പറയുന്നത് SR20 ഇങ്ങനെയൊക്കെ കുറെ സാധനങ്ങളൊക്കെ കയറ്റിയ വണ്ടികളുണ്ട്. ബട്ട് സിൻസ് ഇത് ഇന്ത്യൻ എഞ്ചിൻസ് മാത്രം നമ്മൾ പറയുന്നതുകൊണ്ട് ബേസിക്കലി എല്ലാ എഞ്ചിനും നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് റീസണബിൾ ലെവലിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ. അപ്പൊ അതുകൊണ്ട് സോ അംബാസഡർ അഗൈൻ അതൊരു വലിയ വണ്ടിയും അതൊക്കെ ആയതുകൊണ്ട് എഞ്ചിൻ സ്വാപ്പ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇറ്റ്സ് നോട്ട് ഗോണ ബി സ്പോർട്ടി ടു ഡ്രൈവ്. സോ സ്റ്റിക്ക് ടു ദ ഫിയാറ്റ്സ്. What else can you put in? ആൾക്കാർ പിന്നെ ഈ 1.8 ലിറ്റർ ഇസൂസു എഞ്ചിൻ എടുത്ത് ജീപ്പിലൊക്കെ കയറ്റാറുണ്ടായിരുന്നു. ജീപ്പ്, ജിപ്സി, ഇങ്ങനെ കുറെ സാധനങ്ങളിൽ കയറ്റിയിട്ടുണ്ട്. Another thing I always wanted to do was a gypsy with an Octavia 1.9 TDI. അത് ആക്ച്വലി ഒരു രസമായിരിക്കും. കാരണം എഞ്ചിന് കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പൊ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ജിപ്സി കുറച്ച് സുഖമൊക്കെ ഉണ്ടാവും ഓടിക്കാനായിട്ട്. ഇപ്പോഴത്തെ സ്റ്റോക്ക് ജിപ്സി അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാവും. പണ്ട് ജിപ്സി ഡീസൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെങ്ത് ഒന്നും അതിന്റെ ബോഡിക്ക് ഇല്ലാന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അല്ല, വേറെ ഐസൊലേഷൻസ് ബുദ്ധിമുട്ടല്ലേ നമുക്ക്? ആ വൈബ്രേഷൻ കൂടുതൽ വരുന്ന അല്ലെങ്കിൽ അനുസരിച്ചുള്ള എഞ്ചിൻ മൗണ്ട് കൊടുത്താലും വലിയ കുഴപ്പമില്ല. ഞാൻ ഡീസൽ ജിപ്സികൾ 1-2 കണ്ടിട്ടുണ്ട്. മൾട്ടിജെറ്റ് വരെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും സ്റ്റിൽ എനിക്കതൊരു ആക്ച്വലി മൾട്ടിജെറ്റിന്റെ ജിപ്സി നമ്മൾ രണ്ടിലും കണ്ടിട്ടുണ്ടാവും. ആക്ച്വലി നൈസ് സ്വാപ്പ്. കുറെ പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യയിലൊക്കെ അത്യാവശ്യം കുറെ വണ്ടികൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊച്ചിയിലൊരു വണ്ടി കണ്ടിട്ടുണ്ട് ചെയ്തത്. ദാറ്റ് വാസ് അത്യാവശ്യം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നോർത്ത് ഇന്ത്യയിലും കുറെ പേര് 1.3 മൾട്ടിജെറ്റ് ഇൻറ്റു ടിഗയെന്നും ലീനിയെന്നും ഒക്കെ ഉള്ള എഞ്ചിനൊക്കെ എടുത്തിട്ട് ആൾക്കാർ 90 bhp ജിപ്സി കയറ്റുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇത് ഈ വണ്ടി നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരു വണ്ടിയില്ല. അതെ, അല്ല നമ്മൾ വീണ്ടും ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ഇതൊന്നും ലീഗൽ അല്ല, ഇതൊന്നും ചെയ്യാൻ ഞങ്ങൾ പറയുന്നതല്ല. അതെ. സോ ദിസ് ഈസ് ജസ്റ്റ്
മനസ്സിൽ കുറച്ച് ഐഡിയാസ് വന്നത് ഫാന്റസി ബൈയിങ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ല എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം ചെയ്യാൻ പറയുമ്പോഴും ഇങ്ങനെയൊന്നും ശരിക്കും ചെയ്യേണ്ട കാര്യമില്ല. അതെ, ചെയ്യാൻ പാടില്ല. പക്ഷേ ഇഫ് യു ഹാവ് എ റേസ് ട്രാക്ക്, why not? വീടിന്റെ അടുത്ത് തൊട്ട് ബാക്കിലുള്ള റേസ് ട്രാക്ക് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. Why not? അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണിത്. വി ആർ നോട്ട് എൻഡോസിങ് ദിസ് ഇൻ എനി വേ, ബട്ട് ദീസ് ആർ ജസ്റ്റ് ഗുഡ് ഐഡിയാസ് ഫോർ എൻ enthusiast. ഓർ ബാഡ് ഐഡിയാസ് ഫോർ എൻ enthusiast. അങ്ങനെയല്ല, ഗുഡ് ഐഡിയ ഫോർ എൻ enthusiast, ബാഡ് ഐഡിയ ഫോർ ദ വാളറ്റ്. അതെ. പക്ഷേ ഇതിലത്തെ പല സോപ്പുകളും നമ്മളും പേഴ്സണലി ചെയ്ത് നോക്കി, ചിലത് പരീക്ഷിച്ചിട്ടുണ്ട്, ചിലത് ചീറ്റി പോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു എക്സ്പീരിയൻസ്. അതെ, ഇതിൽ അപ്പീൽ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഓൾവേസ് അബൌട്ട് പുട്ടിങ് എ ബിഗ് എഞ്ചിൻ ഇൻ എ സ്മോൾ കാർ. അതെ, കാരണം നമുക്കിപ്പോ ഈ എഞ്ചിൻ തന്നെ ചിലപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയിലുണ്ടാവും. ഇപ്പൊ ഫിയസ്റ്റ 1.6 സ്വാപ്പ് എന്ന് പറഞ്ഞു, ഫിയസ്റ്റ എന്ന് പറഞ്ഞ ഒരു വണ്ടി അപ്പുറത്തുണ്ട്, അത് മര്യാദയ്ക്ക് അതിന് ഡിക്കി ഉണ്ടെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊരു ഫിഗോയിൽ വരുമ്പോൾ അത് വേറൊരു ലെവൽ ഓഫ് എന്താ പറയുക, എന്റെ ഓണർഷിപ്പിലും അതിലൊരു പ്രൈഡ് ഉണ്ട്. നമ്മൾ തന്നെ ഒരു വണ്ടി ക്രിയേറ്റ് ചെയ്തതിന്റെ ഒരു സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നാച്ചുറലി പോയി ഫിഗോ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ ഇപ്പൊ ബ്രിയോയിൽ സ്വാപ്പ് ചെയ്യുന്നതിന് ഒരു സിറ്റി മേടിച്ചാൽ മതി. പക്ഷെ അതല്ല ഇവിടെ പോയിന്റ്. ഇങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് വിൽ ബി ദ ഫാസ്റ്റസ്റ്റ് ബ്രിയോ, അല്ലെങ്കിൽ ദാറ്റ് വിൽ ബി ദ ഫാസ്റ്റസ്റ്റ് ഫിയസ്റ്റ അല്ല ഫിഗോ. അപ്പം അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ഓപ്ഷനാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നു ദാറ്റ് ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കുറേ ലീഗൽ ടാങ്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇനി ഈ പോക്ക് പോവുകയാണെങ്കിൽ വിത്ത് ദി NGT ആൻഡ് വിത്ത് ഓൾ ദീസ് തിങ്സ് ഹാപ്പനിങ്, ശരിക്കും ഇനി നടക്കാൻ പോണ സാധനം തോന്നുന്നു. അതെ, EV swap ആണ് ഇനി നടക്കാൻ പോകുന്നത്. EV swaps are going to be a big thing. ഇപ്പൊ ആൾക്കാർ പറയും, ഇപ്പൊ എല്ലാം തല്ലിക്കൂട്ടാണ് ഈ എഞ്ചിൻ സ്വാപ്പ്. ഇത് തുടങ്ങിയപ്പോ അന്നും തല്ലിക്കൂട്ടായിരുന്നു. കുറച്ച് കൊല്ലം എടുക്കും ഈ സാധനങ്ങളൊക്കെ വരാൻ. പക്ഷേ ഇത് ലീഗലായിരിക്കും. നമ്മൾ എഞ്ചിൻ മാറ്റി വെക്കുന്നതിനേക്കാൾ നമുക്കൊരു മോട്ടോർ പിടിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കും. അല്ല, ചിലപ്പോഴല്ലേ ഇപ്പോൾ ഓൾറെഡി പെർമിഷൻ കൊടുക്കണ്ടല്ലോ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് അത് മര്യാദയ്ക്ക് ഒരു മേ ബി നോട്ട് നൗ, കുറച്ച് കൊല്ലം കൂടെ കഴിഞ്ഞ് നല്ല കിറ്റ്സ് ആയിട്ട് വരുമ്പോഴും, അല്ലെങ്കിൽ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ ഒരു മാർക്കറ്റിൽ ഇതേപോലെ ഈ ഇമ്പോർട്ട് മലേഷ്യയും ഇന്തോനേഷ്യയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെയാണ് എൻജിൻസ് വരുന്നത്. ഒരു വലിയൊരു യാർഡിലാണ്, ഒരു വലിയൊരു ഗോഡൌൺ പോലത്തെ ഒരു യാർഡിന്റെ അത് there are about 200+ engines there. ജാപ്പനീസ് എഞ്ചിൻസ്. സോ അതിനകത്ത് ഡൈഹാറ്റ്സുവിന്റെ കുറെ ചെറിയ ഈ ഷറൈഡിലൊക്കെ വന്നിരുന്ന കുഞ്ഞ് എഞ്ചിൻസ് വിച്ച് were put on to 800s and Omnis. അതേപോലെ കുറച്ചുകൂടെ ചെറിയ ഇത് 1N ടൊയോട്ട ഡീസൽ ടേഴ്സലിലും സ്റ്റാർലെറ്റിലും ഒക്കെ വന്നിരുന്നത്, ഫിയറ്റിലൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ടൊയോട്ട 2C, ഇസൂസു എഞ്ചിൻസ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഡീസൽ സൈഡിൽ. പെട്രോൾ ഹോണ്ടയുടെ ഇഷ്ടം പോലെ എഞ്ചിൻ. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, കാര്യം അന്ന് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് ഒരു റെഡ് ടോപ്പുള്ള എഞ്ചിൻ ഹോണ്ട. അപ്പൊ നമുക്കത് എന്താണെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ കുറച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി V16 ആയിരുന്നു അതൊക്കെ. ഇപ്പൊ എവിടെയെങ്കിലും കിടന്ന് ഓടണ്ടോ അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഇതൊക്കെ പുറത്ത് സ്ക്രാപ്പായിട്ടൊക്കെ വന്നതാണെന്ന്. പക്ഷെ എങ്കിലും അന്ന് സ്ക്രാപ്പായിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിലും ലീഗലായിട്ട് എൻഡോർസ് ചെയ്യാനുള്ള മാർഗം ഉണ്ടായിരുന്നു. എഞ്ചിൻ സ്വാപ്പും എഞ്ചിൻ നമ്പർ സ്വാപ്പ് ചെയ്യാനായിട്ട് RTO ലീഗലായിട്ട് സമ്മതിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര അധികം വണ്ടികൾ അന്ന് സ്വാപ്പായി പോയത്. അപ്പൊ അതേപോലെ അത് നിന്ന കാരണവും ഇത് ലീഗൽ അല്ലാണ്ടായതോടെയാണ്. പണ്ടൊക്കെ എത്ര അംബാസഡർ മറ്റേ കൺവേർഷൻ എന്തൊക്കെ സാധനം എന്തൂസിയാസ്റ്റ് ഒന്നും അല്ലെങ്കിലും ഫണ്ടമെന്റലി ദേ ആർ ഡൂയിങ് ദ സെയിം തിങ്. അപ്പോൾ അതേപോലെ തന്നെ EV കൺവേർഷൻസും ഈ പറഞ്ഞ പോലെ ലീഗലായി പറ്റും എന്നൊക്കെ ഉണ്ടെങ്കിൽ I think we will soon see a huge influx of EV things coming in. Okay, new idea. നമുക്ക് EMG യുടെ മോട്ടർ എടുത്തിട്ട് നിന്റെ പൺപിനിയിൽ വെച്ചാൽ EMG തന്നെ പൊളിക്കണം നിനക്കല്ലേ? ഇരിക്കുന്ന കൊമ്പ് തന്നെ വെട്ടണം. ഓടുന്ന MG ഓടുന്ന പത്മിനിയും പൊളിച്ചിട്ട് നിനക്ക് കൊള്ളാടാ. നമുക്ക് ഇവിടെ നിർത്താം. ഇനി വിവേക് ജിയുടെ കൂടുതൽ ഐഡിയാസ് വരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ നിർത്തുന്നത്. വേണ്ടി കണ്ടുവച്ചേക്കുന്നതാണ് ഏത് ഈ മോട്ടർ. നീ അങ്ങനെ പലതും കാണും. അപ്പോ നമുക്ക് നോക്കാം. ലെറ്റ് സി. ഇതിന്റെ മോട്ടർ അല്ല, അല്ല വേറെ എന്തെങ്കിലും മോട്ടർ നമുക്ക് നോക്കാം. ഫിയറ്റ് ഫൈൻഡറിന്റെ എഞ്ചിൻ ആദ്യം എടുത്ത് അങ്ങോട്ട് ഊരി പുറത്തിട്ടല്ലോ. അപ്പൊ നമുക്ക് ഒരു ഐഡിയ കിട്ടും നമുക്ക് എങ്ങനെ സൈസ് എത്ര വേണ്ടി വരും. അല്ല, നമുക്ക് എന്നിട്ട് നമുക്ക് ആ സീറ്റും വലിച്ച് പുറത്തേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് എങ്ങനെ ബാറ്ററി പാക്ക് അതിനകത്ത് വെക്കാൻ പറ്റുന്നൊക്കെ നമുക്ക് ഒരു താത്വികമായ അല്ല നല്ല ഐഡിയ അല്ലേടാ. പറഞ്ഞേക്ക്, അടിപൊളിയായിരിക്കും. വേണ്ട നിനക്കൊരു സ്പോർട്ടിങ് സ്പിരിറ്റ് ഇല്ലല്ലോ. അപ്പൊ എന്തായാലും നമ്മളിവിടെ തല്ലി തീർക്കുന്നതിന് മുമ്പേ നമുക്കിവിടെ ഈ പരിപാടി അവസാനിപ്പിക്കാം. അപ്പോൾ വെളിച്ചവും പോയി. ഇതൊക്കെയായിരുന്നു നമ്മുടെ ജസ്റ്റ് എ ഫ്യൂ റാൻഡം തോട്ട്സ് ഓൺ വാട്ട് ഡു യു സേ എൻജിൻ സ്വാപ്സ്. എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത്. ആൻഡ് ഇതിനകത്ത് പലതും പ്രാക്ടിക്കലാണ്. ഒരുവിധം എല്ലാം ആരെങ്കിലുമൊക്കെ ചെയ്ത് പരീക്ഷിച്ചിട്ടുള്ള മോഡ്സ് ആണ്.
അപ്പോൾ അതുകൊണ്ട് ഇഫ് യു ഹാവ് എ സ്പെയർ കാർ ലൈങ് അറൗണ്ട്, ഇഫ് യു ഹാവ് സ്പെയർ ക്യാഷ് ലൈങ് അറൗണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ? അഗൈൻ ഫോർ ട്രാക്ക് യൂസ് ഓൺലി. അതെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു ദ ചാനൽ. ഈ വീഡിയോ ഷെയർ ചെയ്യുക ഫ്രണ്ട്സായിട്ടും. അതേപോലെ നിങ്ങളുടെ സജഷൻസും, അതേപോലെ നിങ്ങൾ എന്ത് സ്വാപ്സ് ആയിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ളതെന്നും കൂടെ പ്ലീസ് ഡു ലെറ്റ് us know. വുഡ് ബി ഗ്രേറ്റ്. നമ്മളെന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സോ ദാറ്റ്സ് ഓൾ. താങ്ക് യു ഫോർ വാച്ചിങ് ഗൈസ് ആൻഡ് ഹാവ് എ ഗ്രേറ്റ് ഡേ. ബൈ. ബൈ.